ബാക്ക് ടു അവർ ചാനൽ G.A.M.E.T.A.S.T.I.C. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ബെയർബോൺ സർവൈവലിൻ്റെ എപ്പിസോഡ് 3 ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പിസോഡ് 3 വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം ഗൈസ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, പിന്നെ കൂട്ടുകാർക്കും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ താമസിക്കാൻ തന്നെ കിടക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ചെയ്യാൻ പോണേന്ന് പറഞ്ഞ് നമുക്കൊരു ഷീപ്പ് ഫാം ഉണ്ടാക്കണം. ഓക്കെ, ഒരു ചെറിയൊരു ഷീപ്പ് ഫാം ഉണ്ടാക്കണം. ഓക്കെ, നമുക്കൊരു ഷീപ്പ് ഫാം ഉണ്ടാക്കാനാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്ലാൻ. ഫസ്റ്റ് നമുക്ക് അതിന് ഷീപ്പിനെ കൊണ്ടുവരാനായിട്ട് നമുക്ക് വീറ്റ് വേണം ഗൈസ്. വീറ്റ് ഒപ്പിക്കാൻ ഒരു വഴിയുണ്ട്. ഷീപ്പിനെ കൊണ്ടുവരാൻ വീറ്റ് വേണ്ട, കാരണം ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്തായിട്ടൊരു വാണ്ടറിംഗ് പ്ലേഡർ സ്പാൺ ആയിട്ടുണ്ടായിരുന്നു. അവനെ കൊന്നപ്പോൾ എനിക്ക് 2 ലീഡ് കിട്ടി. അപ്പം അതുകൊണ്ട് നമുക്ക് അവനെ കൊണ്ടുവരാം, ഷീപ്പുകളെ കൊണ്ടുവരാം. ഫസ്റ്റ് നമുക്കൊരു ഷീപ്പ് ഫാം ഉണ്ടാക്കാൻ കുറച്ച് വുഡ് എടുക്കണം. അതുകൊണ്ട് ഇത് ഇവിടെ തന്നെ കുറച്ച് വുഡ് ഉണ്ടാകാം, നമുക്ക് എടുക്കാം. ഓക്കെ, നമ്മൾ കുറച്ച് വുഡ് എത്ര പോരാ നമ്മുടെ ഇവിടെ അടുത്തൊക്കെ നല്ല പ്ലെയിൻസ് സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ വീട് വെച്ചാൽ അതേയായിരുന്നു ഇവിടെ വീട് ചെയ്യും. നമുക്ക് എന്തായാലും വീട് മാറ്റാം. ഓക്കെ, കുറച്ചും കൂടെ മരം വെട്ടാൻ ഗൈസ്. ഇവിടെ പിന്നെ മരം കുറേ ഉണ്ട്. ഇവിടെ ചെന്ന് ആദ്യം നമുക്ക് കുറേ മരം ഇവിടെ നിന്ന് തന്നെ കിട്ടും. നമുക്ക് കുറച്ച് ഫെൻസ് ഉണ്ടാക്കാനുള്ള മരം മതി. നമുക്ക് കുറച്ച് മരവും കൂടെ ഒപ്പിക്കാം. അടുത്ത എപ്പിസോഡിൽ എനിക്ക് അങ്ങനെ ഒരു വില്ലേജ് കണ്ടുപിടിക്കാൻ നോക്കണം. ഓക്കെ, ഇവിടെ ബീഹായി ഉണ്ട് കേട്ടാ. അതിന് അണിയുണ്ടാ? അണിയുണ്ട്. ഇവിടെ ബീഹായി ഉണ്ട് കേട്ടോ, ഇവിടെ ബീഹായി ഉണ്ട്. ഓക്കെ, അതുള്ള നമുക്ക് ഒരു ക്യാമ്പ് ഫയർ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അടി വെച്ചിട്ട് നമുക്ക് ഇതെടുക്കാം, അണി എടുക്കാം. ആദ്യം നമുക്ക് ഇവിടെ കുറേ മരം വെട്ടണം. നമുക്ക് ഷീപ്പ് ഫാം ഉണ്ടാക്കാനുള്ള മരം എല്ലാം വെട്ടാം. ഓക്കെ, ഇത് കുറച്ച് അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റാക്ക് മരം കൂടെ. ഇവിടെ ഒരു മിനിറ്റ്, എൻ്റെ ഫുഡ് തീരാൻ കണ്ട സമയം. എത്ര ബീഹായിവ് അവിടെ വരണം, ഇവിടെ വരണം, അതുകൊണ്ട് ഇവിടെ വരണം. 3 ബീഹായിവ് വന്ന ഇവിടെ 3 ബീഹായിവ് ഉണ്ട് കേട്ടാ. അപ്പം നല്ല സ്ഥലം തന്നെ. ഈ നമ്മളെ വീട് വെച്ച സ്ഥലം എന്തായാലും കൊള്ളാം. ഏവില്ല എന്തായാലും കുഴപ്പമില്ല. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഫുൾ അയൺ ആർബറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് എപ്പിസോഡിൻ്റെ സെക്കൻഡ് എപ്പിസോഡിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമുക്ക് ഈ മരം അങ്ങ് വെട്ടാം. ഇവിടെ ഇപ്പം 3 ബീഹായിവ് ഉണ്ട്. നമുക്ക് ഒരു ബീഹായിലൂടെ ഹണി വന്ന് അത് നമുക്ക് എടുക്കാം. അതിന് നമുക്കൊരു ക്യാമ്പ് ഫയർ ഉണ്ടാക്കാൻ വരണം. ഫസ്റ്റ് നമുക്ക് ഈ മരം അങ്ങ് വെട്ടാം. ഓക്കെ, ഒരു സ്റ്റാക്ക് ആയിട്ടുണ്ട്. നമുക്ക് ഈ വീട്ടിലോട്ട് പോവാം. നമുക്ക് വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് കുറച്ച് ഇതുണ്ടാക്കാം, ഫെൻസ് ഉണ്ടാക്കണം. ഓക്കെ, കുറച്ച് ഫെൻസ് ഉണ്ടാക്കാം. ഇത്ര മതിയായിരിക്കും, ഇത്രയൊന്നും വേണ്ട എന്നാലും. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഷീപ്പ് ഫാം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഗ്രാസിൻ്റെ മണ്ടയിലേ ഷീപ്പ് ഫാം ഉണ്ടാകാവൂ. കാരണം സ്റ്റോണിൻ്റെ മണ്ടയിലൊന്നും ഉണ്ടാക്കല്ലേ. കാരണം
നമ്മൾ ഷീപ്പിനെ ഷീർ ചെയ്യുമ്പോൾ പിന്നെ ഷീപ്പിൻ്റെ വൂള് കിട്ടണമെങ്കിൽ ഗ്രാസ് വേണം. അതുകൊണ്ട് നമ്മളെപ്പോഴും ഗ്രാസിൻ്റെ മണ്ടയിൽ ഷീപ്പ് ഫാം ഉണ്ടാക്കും. ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാക്കാം. ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കാം. ഇത് കുറച്ച് സ്ലാബ് വേണം. മറ്റേ ട്രാപ്പ് ഡോറും ഉണ്ടാക്കാം. ഓക്കെ, നമുക്ക് കുറച്ചും കൂടെ ഓക്ക് മരം വേണ്ടി വരും. ഞാൻ കൂടെ വെട്ടിയിട്ട് വരാം. ഓക്കെ, ഞാൻ എന്തായാലും അവിടെ നിന്ന് കുറച്ചും കൂടെ ഓക്ക് മരം വെട്ടിയിട്ട് വരാം. ടാക്സ് പൊട്ടി, കൈ കൊണ്ട് തന്നെ വെട്ടാം. ഓക്കെ ഗൈസ്, രാത്രി അതുകൊണ്ട് പോയി കിടന്ന് ഉറങ്ങാൻ. എനിക്കൊരു ആക്സ് കൂടെ ഉണ്ടാക്കണം. എൻ്റെ ആക്സ് പൊട്ടി. ഒരാക്സ് ഉണ്ടാക്കിട്ട് സ്റ്റോണൊന്നും ഇല്ലേടേ. ഉണ്ട്, സ്റ്റോണൊക്കെ ഒരുപാടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ സ്ട്രിപ്പ് മൈനിങ് ചെയ്തുകൊണ്ട് കുറേ കോബിൾ സ്റ്റോൺ ഉണ്ട് നമ്മുടെ കയ്യിൽ. കൂടെ ഒരു സ്റ്റിക്കും കൂടെ ഉണ്ടാക്കാം. ഓക്കെ, സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. കിടന്ന് ഉറങ്ങാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് സ്റ്റിക്ക് ആക്സ് ഉണ്ടാക്കി. നമുക്ക് ആക്സ് വേണ്ട, ഇവിടെ മരം കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേണൊക്കെ ഇവിടെ ഇങ്ങനെ വയ്ക്കാം. കുറച്ച് ഇതിൻ്റെ മണ്ടേനായിട്ടൊരു സ്ലാബ് അങ്ങനെ വയ്ക്കുക. അതാണ് എൻ്റെ ഒരു ഐഡിയ. ഇത് നമുക്ക് കാണാൻ കുറച്ചും കൂടെ രസമുണ്ട്. അത് നമുക്ക് ഇങ്ങനെ അങ്ങ് വയ്ക്കാം. ഇവിടെ 2 എണ്ണം, ഒരു സ്ലാബ് ഇവിടെ ഇവിടെ ഇതിൻ്റെ ശവൻ ഉണ്ടാകും. ഞാനൊരു ശവൻ എടുത്തുകൊണ്ട് വരട്ടെ. നമുക്ക് ഈ സ്ഥലം ഒന്ന് ടെറഫോം ചെയ്യണം. ഒരു ശവന്. ഓക്കെ, ഞാൻ എന്തായാലും ഓഫ് ക്യാമറയിൽ കുറച്ച് മൈനിങ് ചെയ്യാം. എന്നാലും എനിക്ക് അയൺ ഒപ്പിക്കാൻ പറ്റും. അയണൊന്നും എൻ്റെ ഇല്ല. അയൺ ഫുള്ള് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ആർമർ ഉണ്ടാക്കാൻ ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിച്ച്. ഇനി അയണൊന്നും ബാക്കിയില്ലേ. നമുക്ക് ഇവിടെ നിന്ന് ടെറഫോം ചെയ്തെടുക്കാം. എന്തോ നീടെ മാറണം പണി തോന്നിക്കുമ്പോൾ എൻ്റെ ഇടയിൽ നീ എങ്ങോട്ടുണ്ടാ. ഓക്കെ, നമുക്ക് വേണ്ടി ഇവിടെയും കൂടെ കുറച്ച് ഫെൻസ് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ ഓഫ് വുഡ് എടുത്തിട്ട് ഇതിൻ്റെ വണ്ടയിൽ 2 എണ്ണം, ഒരു സ്ലാബ്. ഇവിടെ കുറച്ച് ഡേർട്ട് വയ്ക്കണം ഗൈസ്. ഇവിടെ കുറച്ച് ഡേർട്ടിൻ്റെ ആവശ്യമുണ്ട്. ഇവിടെ നമുക്ക് ഇങ്ങനെ കുറച്ച് ഡേർട്ട് വയ്ക്കാം. അതിനെ നമുക്ക് ഫെൻസോടെ വയ്ക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ ഇവിടെ കുറഞ്ഞ ഡേർട്ടിൻ്റെ ആവശ്യം വരും. ഇവിടെ ഡേർട്ട് വയ്ക്കണം. ഇവിടെ ഒരെണ്ണം. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ ഡേർട്ട് എടുക്കണം. ഇവിടെ നിന്ന് എടുക്കാം. ഓക്കെ, ഡേർട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ ഫെൻസ് വയ്ക്കാം. ഇവിടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊണ്ടുവരാം ഫെൻസ്. എന്തോ അറിയാം. ഓക്കെ, മിക്കവാറും കുറച്ചുകൂടെ ഫെൻസിന്റെ ആവശ്യം വരും. നമുക്ക് കുറച്ച്
ഫുഡടുത്തേക്ക് ഇവിടെ വയ്ക്കാം. ഇതിൻ്റെ മണ്ടയിലിട്ടൊരു ഫെൻസ്. ഒരു ഫെൻസ് കൂടെ വേണം ഗൈസ്. ഒരൊറ്റ ഫെൻസ് കൂടെ മതി. ഒരു ഫെൻസ് കൂടെ വേണം. ഞാൻ ഒരു ഫെൻസ് കൂടെ ഉണ്ടാക്കിയിട്ട് വരാം. ഓക്കേ, ഫെൻസ് ഉണ്ടാക്കാൻ നമ്മുടെ ഫുഡ് ഉണ്ടെന്നെ. ഓക്കെ ഫെൻസ് ഉണ്ടാക്കി. നമുക്ക് ഈ ഷീപ്പ് ഉണ്ടാക്കി ഷീപ്പിനെയും കൂടെ അതിനകത്ത് കയറ്റിയിട്ട് നമുക്ക് ആ ഹണി ബീൻ്റെ അവിടെ ബീ ഹൈവിൻ്റെ അവിടെ പോയിട്ട് ഇവിടെ ക്യാമ്പ് ഫയർ വയ്ക്കണം. നമുക്ക് ഹണിയും കിട്ടും. ഒരു ഇയർലി ബീഫ് കണക്ക് ആവും. നമുക്കൊരു ട്രാപ്പ് ഡോറും വയ്ക്കാം. ട്രാപ്പ് ഡോർ ആകുമ്പം എനിക്ക് മാത്രമേ ഈ ഫാമിലോട്ട് കയറാൻ പറ്റൂ. വേറെ മോബുകൾക്ക് ഇതിൽ നിന്ന് പുറത്തിറങ്ങാനോ അകത്തോട്ട് കയറാനോ പറ്റില്ല. എനിക്കും അത്ര എൻ്റെ വണ്ടിയെ കൂടെ ചാടി കയറാൻ പറ്റും. അതുകൊണ്ടാണ് ട്രാപ്പ് ഡോർ വയ്ക്കണത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഷീപ്പ് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷീപ്പിനെ കൊണ്ടുവരണം. എൻ്റെ ലീഡ് എവിടെ ഇരിക്കുന്നു? ഓക്കെ, നമുക്ക് 2 ഷീപ്പിനെ എവിടെയെങ്കിലും ഒപ്പിച്ചിട്ട് വരാം. ഇപ്പോൾ എവിടെയെങ്കിലും കാണണം. ഇപ്പോഴല്ലേ ഞാൻ ഇവിടെ 2 ഷീപ്പിനെ കണ്ട. ഓക്കെ, ഞാൻ എങ്ങനെയെങ്കിലും കുറച്ച് ഷീപ്പിനെ കണ്ടുപിടിച്ചിട്ട് കാണാം ഗൈസ്. ഒരു ഷീപ്പിനെ കിട്ടി. വേടാ, ഇനി നമുക്ക് ഇവനെ ഷീപ്പ് ഫാമിലോട്ട് കൊണ്ടുപോവാം. ഇവനെയും കൊണ്ട് ഷീപ്പ് ഫാം എത്തി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാം. ഇനി ഇവനെ അകത്തോട്ട് കയറ്റണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് കയറി കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ വെച്ചാൽ മതി. അവ അങ്ങ് ക്യാബിൻ്റെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഇതോടാ ഇവിടുത്തെ അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറഞ്ഞു. ഇതോടാ ഓക്കെ, പിന്നെ ക്യാറ്റിനെ എങ്ങനെ പറഞ്ഞാൽ അകത്ത് കയറിയിട്ട് ഇവിടെ കുറച്ച് ബ്ലോക്ക് വെച്ചാൽ മതി. ഇതിൽ ചാടണം വേണ്ട. അപ്പം അവനും ഇങ്ങനെ അകത്ത് കയറും. എന്നിട്ട് ഇതങ്ങ് പൊട്ടിച്ചളയണം. ബ്രീഡിങ് ചെയ്യണം. നമുക്ക് ഒരു ഷീപ്പിനെ കൂടെ കണ്ടുപിടിക്കണം. ഇത് അടുത്ത എപ്പിസോഡിലേ നമുക്കൊരു മീറ്റ് ഫാം ഉണ്ടാക്കാം. എന്നാലേ നമുക്ക് ഇവരെയൊക്കെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പറ്റും. ഞാൻ ഒരു വേറെ ഷീപ്പിനെ അങ്ങോട്ട് കണ്ടുപിടിച്ചിട്ട് നമുക്ക് കാണാം ഗൈസ്. ഇതുണ്ട് വാഴ. ഇവിടെ ഒരുത്തിനെ കൂടെ ഞാൻ കണ്ടു. ഇവിടെ ഒരു ഷീപ്പും കൂടെ ഉണ്ടായിരുന്നല്ലോ. അത് അവിടെ പോയി. അതായിക്കണം. അപ്പോൾ ഇവനെയും കൂടെ അങ്ങ് ഷീപ്പ് ഫാമിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകാൻ ഗൈസ്. രാത്രി ആവണുണ്ട് കേട്ടോ. വാടാ എൻ്റെ കൂടെ വാടാ. നമുക്ക് ആ ഷീപ്പ് ഫാമിൻ്റെ അവിടെ ഒന്ന് ലൈറ്റ് അപ്പ് ചെയ്യണം. ഫുള്ള് ഇരുട്ടാണ് അവിടെ. ടോർച്ച് ഇവിടെ ആയിട്ട് വെക്കാം. ഇവിടെ ടോർച്ച് ഉണ്ടല്ലേ. ഇവിടെ കുറേ ടോർച്ച് ഇരിപ്പുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. യോ, ഒരുത്തൻ്റെ ലീഡ് പൊട്ടിപ്പോയി. ആ ലീഡോടെ ഇരിക്കും. ലീഡ് താ കിടക്കണം. അയ്യോ, സ്പൈഡറൊക്കെ കാണാൻ തുടങ്ങി. ഇവിടെ ഫുള്ള് മോബുകളാണ്. എന്തോ പറയും. എന്റെ ഷീപ്പ് ഇതൊരു വാണ്ടർ വീണ്ടും സ്പോണായി. എന്റെ നീഡ് എവിടെ? വാ ഈ സോംബികള് ഭയങ്കര ശല്യം തന്നെയാണ്. അങ്ങോട്ട് പോ. വമ്മാരി എത്ര നിക്ഷയായും കയറിങ്ങോട്ട് കയറ്. ഇല്ല ബ്ലോക്ക് വയ്ക്കണം. കയറ് ഇങ്ങോട്ട്. ഓക്കെ, അങ്ങനെ നമ്മളെ ഷീപ്പുകളെ മൊത്തം ഇവിടെ കയറ്റിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇവിടെ പോയി കിടന്ന് ഉറങ്ങാം. ഇവിടെ ഫുള്ള് മോബുകളാണ് ഉള്ള, സോംബി എല്ലാം കൂടെ ഇവിടെ പാടാണ്. ഓക്കെ, പോയി കിടന്നുറങ്ങാം. പോയി കിടന്ന് ഇങ്ങോട്ടൊരു വിച്ച് ചെയ്യണം. യോ വിച്ചേ, യോ എൻ്റെ അമ്മ, ഇവിടെ എല്ലായിടത്തും മോബടേ. പാടാ പാടാ ഇങ്ങോട്ട്. എത്ര ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കളി. ഓ പിന്നെ കാണിച്ചു തരാം. ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ, വാ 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 വാ, വാങ്ങോട്ട് വാങ്ങോട്ട്, പോ വാങ്ങോട്ട് വാങ്ങോട്ട്, പോ പോ. ഇവിടെ ഫുള്ള് ലൈറ്റ് അപ്പ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഉള്ള മോബെല്ലാം കൂടെ ഇവിടെ പോകണം. പറയോ ഇവിടെ നിന്ന് ഉറങ്ങ. ഓ നമുക്ക് ഫുഡ് ഇവിടെ കുക്ക് ചെയ്യാൻ വയ്ക്കാം. കുറെ ഫുഡ് ഇരിപ്പുണ്ട്. എല്ലായിടത്തും ഇവിടെ വയ്ക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഫുഡെല്ലാം ഇവിടെ നമുക്ക് ഷീപ്പിനെ എല്ലാം നമ്മളെ കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് റീപ്പർ എന്തോന്ന് അവിടെ ചെയ്യണം. റീപ്പർ ആ ഷീപ്പാവിൻ്റെ അടുത്ത് കയറിയിരിക്കുകയാണ്. അതെല്ലാം പൊട്ടിത്തെറിച്ചാൽ തീർന്നു. ഫുഡ് കുക്കാണ്ട് ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കുക്കാത്ത പെട്ടെന്ന് കുക്കാ അവിടെ. ഓക്കെ, ഫുഡ് കുക്കായി. ഫുഡ് കഴിക്കട്ടെ. ഓക്കെ, അപ്പോഴേ നമുക്ക് ക്രീപ്പർ യോ ഡേ വാടാ, എല്ലാരും വാ. ആർക്കെന്നെ അടിക്കണം. വാ വാ വാ, പോങ്ങോട്ട് പോ. ടീംബോ പോ. ഓക്കെ, നമുക്ക് പെട്ടെന്നൊരു ഇതുണ്ടാക്കാം. ഒരു ക്യാമ്പ് ഫയർ ഇവിടെ. ഇതിലെവിടെ? ഓ അവിടെ ഫോണിൻ്റെ ഫോണുണ്ട്. നോർമൈൻഡ് ഫോണുണ്ട്. നമുക്ക് വുഡ് വേണം. 3 എണ്ണം വേണം ഗൈസ്. 3 എണ്ണം. ക്യാമ്പ് ഫയർ ഗൈസ്, അവിടെ 3 ബീഹൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ 3 ക്യാമ്പ് ഫയർ വേണം. ഓക്കെ, അത് കുഴപ്പമില്ല. നമ്മുടെ ആവശ്യത്തിനുള്ള ഫുഡൊക്കെ ഉണ്ട്. കുറച്ച് സ്റ്റിക്ക് ഉണ്ടാക്കാം. ഓക്കെ, അങ്ങനെ അവിടെ 3 ഇതുണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഷിയർ വേണം ഗൈസ്. ഇതിൻ്റെ അയൺ ഇല്ല അതിന്. തൽക്കാലം നമുക്ക് ക്യാമ്പ് ഫയർ കൊണ്ട് വയ്ക്കാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഹണി ഷിയർ ചെയ്തെടുക്കാം. ഹണീൻ്റെത് ഇവിടെ കണ്ടേ ആയിരുന്നു. ഇങ്ങോട്ടാ കണ്ടായിരുന്നു ആ ബീ ഹൈവ്. നോക്കട്ടെ. ഇവിടെ തന്നെ വേണ്ട. ഇവിടെ ഒരെണ്ണം ഇരിക്കട്ട്. ഓക്കെ, ഇനി ഇവിടെ ഒരെണ്ണം ഇരിക്കട്ട്. അവിടെ തന്നെ ഇവിടെ. എന്നിട്ട് ഇപ്പൊ ബീനെ ചെന്ന് അടിച്ചു പോയേനെ. ഓക്കെ, ഈ മൈൻക്രാഫ്റ്റ് പുതിയ ആൾക്കാരാണെങ്കിൽ ഈ ബീവിൻ്റെ അടിയിൽ ക്യാമ്പ് ഫയർ വയ്ക്കണം. എന്തിനെന്ന് ചോദിച്ചാൽ, അല്ലാതെ നമ്മൾ അവരുടെ ഹണി എടുക്കാൻ പറ്റാ പോയ അവന്മാർ നമ്മളായിട്ട് അടിക്കാൻ വരും ഗൈസ്. കൂട്ടത്തോടെ നമ്മളെ പൊത്തും. അതുകൊണ്ടാണ് അതിൻ്റെ അടി ക്യാമ്പ് ഫയർ വയ്ക്കണം. ക്യാമ്പ് ഫയർ വയ്ക്കാതെ ഒരിക്കലും ഇതിനെ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ ബോട്ടിലിടുക്കാനോ നോക്കല്ലേ. അവന്മാരെല്ലാം കൂടെ വന്ന് കൊത്തും. പിന്നെ അവന്മാർ ചാവും. ഓക്കെ, ഇങ്ങനെ നമ്മൾ ഷീപ്പ് ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഹൈവിൻ്റെ അടി കുറേ ക്യാമ്പ് ഫയർ കൊണ്ട് വെച്ചിട്ടുണ്ട്. അല്ല പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്തില്ല.
ഇവിടെ വീട് എവിടെയാണ്? വീടിൻ്റെ വഴിയൊക്കെ പോയാൽ ഞാനെന്തായാലും ഓഫ് ക്യാമറയിൽ കുറച്ചും കൂടെ ഷീപ്പിനെ കൂടെ പറഞ്ഞ പോലെ രാത്രി ഇവിടെ ഒരു സ്പാണായില്ലേ അവൻ്റെ വല്ല ഉണ്ടാന്ന് നോക്കാം. ഡേയ് എൻ്റെ എത്രടാ ഏതാ ഇത് കണക്കത്തെ ഉണക്ക ഡ്രൈഡും കൊണ്ട് ഇങ്ങോട്ട് വാ. ഇങ്ങോട്ടാ ഓടി രക്ഷപ്പെടാൻ നോക്കുന്നു. അടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനെ 2 ലീഡും കൂടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓഫ് ക്യാമറയിൽ ഞാൻ കുറച്ചുകൂടെ ഷീപ്പിനെയും കൂടെ പിടിച്ചിടാൻ നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഷീപ്പ് ഫാമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചെസ്റ്റ് ഇൻവെൻട്രി ആണെങ്കിൽ ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ അതെല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ, പിന്നെ ഞങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ഷീപ്പ് ഫാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ ഗൈസ്, ബൈ.